പാലക്കാട് കൽപ്പാത്തി രഥോത്സവ ദിനത്തിലെ വോട്ടെടുപ്പ് വീണ്ടും ചർച്ചയാക്കി യുഡിഎഫ്. തൃശൂർ പൂരം മാതൃകയിൽ കൽപ്പാത്തി തേര് കലക്കാൻ നീക്കം നടക്കുകയാണെന്ന് ആശങ്കയുണ്ടെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ വഴങ്ങിയിട്ടില്ല. ഇക്കാര്യത്തിൽ യുഡിഎഫിന് ആശങ്കയുണ്ട്. കൽപ്പാത്തിയിലെ ജനം കാര്യങ്ങൾ മനസ്സിലാക്കി മുൻകരുതലെടുക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ റിപ്പോർട്ടറോട് പറഞ്ഞു. കൽപ്പാത്തിയിലെ പൈതൃക ഉത്സവത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബഹുമാനിക്കണമായിരുന്നുവെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു. ഈ പ്രദേശത്ത് അതൊരു പ്രയാസം തന്നെയാണ്, അത് നീട്ടണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷെ ഇലക്ഷൻ കമ്മീഷൻ വഴങ്ങിയില്ല, കേന്ദ്രമാണല്ലോ ഭരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഈ തൃശ്ശൂർ പൂരം കലക്കൽ ഉൾപ്പെടെ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ കൽപ്പാത്തി തേരും കലക്കാൻ വേണ്ടിയിട്ട് ഒരു ആലോചന ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കി ഒരു മുൻകരുതൽ നടത്തും എന്ന് തന്നെയാണ് ഉറപ്പ്. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആണ്. കാരണം മതേതര ക്രെഡൻഷ്യലിനെ ഉയർത്തിപ്പിടിക്കേണ്ടെന്ന ബാധ്യത പാലക്കാട് മുഴുവൻ ആളുകൾക്കുണ്ടെന്നും കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വികാരം ഈ മണ്ഡലത്തിലുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം, ഈ മൂന്ന് കാരണം കൊണ്ട് യു ഡി എഫിന് അനുകൂലമായൊരു വേവ് പാലക്കാട്. കേരളത്തിൻ്റെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പൈതൃകമാർന്ന ഒരു ഉത്സവമാണ്. ആ ഉത്സവത്തെ ഒന്ന് ബഹുമാനിക്കേണ്ടിയിരുന്നു. അത് അതെ, ബഹുമാനിക്കേണ്ടിയിരുന്നു ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അത് ബഹുമാന ഉത്സവത്തോട് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പരമാവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, പക്ഷെ അതുണ്ടായില്ല. റോഷിപാലിന്റെ വിവരങ്ങളുമായി റോഷിപാൽ. ഇപ്പോൾ വോട്ടെടുപ്പ് മാറ്റണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു, പക്ഷേ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ കൽപ്പാത്തിയിൽ ബി ജെ പി ആ രൂപത്തിൽ അത് ഉപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ഈ ഘട്ടത്തിലും കോൺഗ്രസ് ആശങ്കപ്പെടുകയാണ്. സ്മൃതി, കൽപ്പാത്തി രഥോത്സവം തെരഞ്ഞെടുപ്പ് ദിവസം ആ ദിവസം മാറ്റണമെന്ന് ആദ്യം മുതൽ തന്നെ യു ഡി എഫ് ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതാണ്. ബി ജെ പിയും എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമാനമായ ആവശ്യം ഉറച്ചു നിന്നു. കൽപ്പാത്തി പ്രദേശത്ത് ഈ രഥോത്സവവുമായി ബന്ധപ്പെട്ട്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ ആശയക്കുഴപ്പവും പ്രതിഷേധവുമുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ഈ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവം നടക്കുമ്പോൾ, അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടത്തേക്ക് വന്ന് വോട്ട് രേഖപ്പെടുത്തുക, അതൊക്കെ വലിയ പ്രയാസം സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൽപ്പാത്തി സന്ദർശിച്ചപ്പോൾ എം പി ആയി വി കെ ശ്രീകണ്ഠൻ ഇങ്ങനെ ഒരു ആശങ്ക പ്രകടിപ്പിച്ചത്. കാരണം തൃശ്ശൂരിൽ പൂരം കലക്കി വിശ്വാസികളുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായി, വലിയ ഗൂഢാലോചന ഉണ്ടായി. സമാനമായ സാഹചര്യം കൽപ്പാത്തിയിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയാണ് യു ഡി എഫ് പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ അവിടെയുള്ള പ്രദേശവാസികളടക്കം അവർ ശ്രദ്ധയോടെ ഇത് നേരിടാനുള്ള മുന്നൊരുക്കം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ജാഗ്രത ആ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന പ്രതീക്ഷയും യു ഡി എഫ് നേതൃത്വം, പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ് വി കെ ശ്രീകണ്ഠൻ, വളരെ ഗൗരവത്തോടെ തന്നെ ഈ വിഷയം യു ഡി എഫ് കാണുന്നു എന്ന് മാത്രമല്ല, കൽപ്പാത്തിയിൽ രഥോത്സവ ദിവസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട ആ വിഷയം അത് വീണ്ടും സജീവ ചർച്ചയാക്കി നിർത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമായി തന്നെയാണ് വി കെ ശ്രീകണ്ഠൻ്റെ ഈ പ്രതികരണം. ശ്രീ ആറോഷിബാലാണ് വിവരങ്ങൾ നൽകിയത്.